ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചിക്കൻ്റെ ഒരു അടിപൊളി ഐറ്റം ആയിട്ടാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പർ ടേസ്റ്റാണ്. ആ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി. അതിനായിട്ട് നമ്മൾ ആദ്യം ചിക്കൻ എടുത്ത് വെക്കുക. അതിൻ്റെ കൂടെ ക്യാപ്സിക്കവും പുതിനയും മല്ലിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് ചിക്കൻ ക്യൂബും മുളക് പൊടിയും ജീരകവും മസാലപ്പൊടിയും കുരുമുളക് പൊടിയും വേണമെങ്കിൽ കുറച്ച് ചുവന്ന കളറും പിന്നെ സൺഫ്ലവർ ഓയിലും വിനെഗറും എല്ലാം കൂടി എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ട ഉപ്പ് ചേർക്കാൻ മറന്നു വരുത് കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ അതിലേക്ക് എടുത്തിട്ട് ഈ മസാലയെല്ലാം നല്ലോണം ഒന്ന് പിടിപ്പിച്ച് അതിനെ കുളിപ്പിച്ച് കിടത്തുക. അതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. ഇത് കുക്ക് ചെയ്തിട്ടാൻ വേണ്ടിയിട്ട് ലേശം പണിയാണ്. അതിനായിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കുക്ക് ചെയ്യാൻ വെച്ചിട്ട് അങ്ങ് പോകാനൊന്നും പറ്റൂല കേട്ടോ. ഓരോ 10 മിനിറ്റ് കഴിയുമ്പോഴും തിരിച്ചിട്ടിട്ട് അതിൻ്റെ മേലെ ഈ മസാല കോരി ഒഴിച്ചുകൊണ്ടിരിക്കണം. ഒരു 40-50 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളെ കിടിലായിട്ട് റെഡിയാവും. അതിൻ്റെ ഇടയിൽ 10 മിനിറ്റ് കൂടുമ്പോൾ മറിച്ചിടാൻ മറന്നു വരുത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണെന്നൊന്നും ഞാൻ പറയൂല. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ല ഒരു കിടിലായിട്ടും തന്നെയായിരിക്കും. അപ്പം എങ്ങനെയാ ഇതെല്ലാവരും ഉണ്ടാക്കി വെക്കൂലേ? ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നിങ്ങളെ അഭിപ്രായം നമ്മൾ അറിയിക്കുകയും വേണം. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.